അതാണ് വേൾഡിൽ അറിയപ്പെടുന്ന മദർലൈൻഡ് മസാല സോഡ പാലക്കാട്. തലസ്ഥാനത്ത് നീക്കണ പൈതിക്ക് വീണ്ടും വെള്ളം കമ്മിയാക്കിയിട്ട് പൈതി സോഡ പൈതി മസാലയായിട്ട് കൊടുക്കണ്ടേ. പൈതിക്ക് പൈതി നാവ് നൊട്ടവിട്ട് അടിക്കണ എന്ത് ഗ്യാസ്ട്രോള് വയറുവേന ഉണ്ടെങ്കിൽ മാറാനുള്ളതാണ് തിരുവനന്തപുരത്തിൽ കൊടുത്തുകൊണ്ടിരിക്കണം. അടിത്താക്ക നാവ് നൊട്ടവിട്ട് അടിക്കണം. തിരുവനന്തപുരത്തേക്ക് മറ്റ് നാക്ക് നൊട്ടവിട്ട് അടിക്കണ 2 ബിരിയാണി ഒന്നിച്ചിട്ട് അടിക്കേണ്ടി വരും. എന്ത് വയറുവേന ഗ്യാസ്ട്രോള് മാറില്ല പറഞ്ഞാൽ ക്യാമറാമാൻ പെട്ടില്ല. തിരുവനന്തപുരത്തേക്ക് മറ്റ് സ്ഥാനം കൊടുക്കണ്ടേ. നാക്ക് നൊട്ട വിട്ടടിക്കണം. ക്യാമറാമാൻ അടി സക്ക